മൂന്നാറിലുള്ള കച്ചവടക്കാരനായ ചേട്ടനെ കൊണ്ട് നമ്മളിതാ കിരണ സാറേ 150 രൂപയുടെ പർച്ചേസ് നടത്തി ഒരു സബിന് ഒപ്പിച്ചു. എല്ലാവർക്കും നമസ്കാരം. ട്രാവലോൺസെമോറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ കൂടെ നമ്മുടെ മച്ചാൻ കിരൺ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഒരു ചെറിയ ട്രിപ്പിലാണ്, ഒരു 4 ദിവസത്തെ ട്രിപ്പ് അല്ലേ. അങ്ങനെ ദിവസമൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല, ഒരു പ്ലാനും ഇല്ലാത്തൊരു ട്രിപ്പാണ്. അപ്പം മൂന്നാറിലേക്ക് പോകുന്ന വഴിയാണ്. മച്ചാന്മാരെ ഒന്ന് നോക്കിക്ക്, അടിപൊളി ഫീലാണ് കേട്ടോ. മൊത്തം കോടമഞ്ഞാണ്, അവിടെ എല്ലാം കോടമഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ വരുന്ന വഴി, നമ്മുടെ ആനച്ചാൽ കയറി വരുന്ന വഴി, ആ വഴിയിൽ ഞങ്ങൾ മുകളിൽ വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പറഞ്ഞ പോലെ വലിയ പ്ലാനൊന്നും ഇല്ലാത്തൊരു ട്രിപ്പാണ്. അപ്പോൾ മൂന്നാറിൽ നമ്മൾ നേരെ നിൽക്കുന്നില്ല, നേരെ നമ്മൾ മറയൂർ കാന്തല്ലൂരാണ് പോകാൻ വേണ്ടി പോകുന്നത്. പറയാലോ, മൂന്നാർ എന്ന് പറയുന്ന സ്ഥലം നമ്മൾ എത്ര പോയിട്ടുണ്ടെങ്കിലും, ഒരുപാട് പോയിട്ടുണ്ട്, പക്ഷേ എത്ര പോയിട്ടുണ്ടെങ്കിലും ഓരോ തവണ ചെല്ലുമ്പോഴും പുതിയ പുതിയ കാഴ്ചകൾ വരുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടുത്തെ യൂഷ്വലായിട്ടുള്ള കാഴ്ചകളൊക്കെ മാറ്റി വെച്ചിട്ട് നല്ല പുതിയ കുറേ സെറ്റപ്പുകൾ, പുതിയ കുറേ സ്ഥലങ്ങൾ, പുതിയ പുതിയ കാഴ്ചകളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയാണ് പോകുന്നത്. അപ്പോൾ അതെല്ലാം നമ്മുടെ ഈ ബ്ലോഗിലുണ്ടാവും. സാധന സാമഗ്രികളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. മഴ പെയ്യുന്നുണ്ട് നന്നായിട്ട്, അതിൻ്റേതായ എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ട്. ടെൻറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ടെൻറ്റ് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടുന്ന സ്ഥലങ്ങളിൽ നമ്മൾ ടെൻറ്റും ചെയ്യും. അങ്ങനെയുള്ള ഒരു ട്രിപ്പാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മൂന്നാർ ഇപ്പോൾ നല്ല മഴയുണ്ട്, പക്ഷേ കുഴപ്പമില്ല, വലിയൊരു ശല്യപ്പെടുന്ന മഴയല്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പെയ്തു പോകുന്നു, കോടമഞ്ഞുണ്ട്, ഇടയ്ക്ക് വെയിലുണ്ട്. അപ്പോൾ കൊള്ളാം, നല്ല ആംബിയൻസാണ്, നല്ല അടിപൊളിയൊരു വീഡിയോസും അടിപൊളി എക്സ്പീരിയൻസും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ അതൊക്കെ ഇങ്ങോട്ട് മൂവ് ചെയ്യുവാണ്. കട്ട മഴയാണ് ഗേസ് ഇവിടെ. നമ്മൾ ശരിക്കും ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയാനായി മൂന്നാറിലെ DTPCയുടെ, അതായത് ഡിസ്ട്രിക്ട് ടൂറിസ്റ്റ് പ്രൊമോഷൻ കൗൺസിലിൻ്റെ ഓഫീസിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത്. നമ്മുടെ സാധനങ്ങളൊക്കെ അഭയാർത്ഥികളെ പോലെ നമ്മളിവിടെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പോൾ ഞാൻ 2-3 പേരെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇതാണ് കേട്ടോ DTPCയുടെ ഓഫീസ്. ഇത് 2 പേര് ഇട്ടിട്ടുണ്ട്. ഹായ്, പേരെങ്ങനെയാണ് മാഡം? സാറിൻ്റെ റോയ്. അപ്പം ഇത് നമ്മുടെ DTPC എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മുടെ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള ബിൽഡിംഗ് ആണ് മൂന്നാറിലെ. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ടൂറിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ ഇൻഫർമേഷൻസും നമുക്ക് ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടുതലും ഡിപ്പെൻഡ് ചെയ്തേക്കുന്ന വിദേശികളാണെന്ന് മാത്രം. ഒരാളെ ഞാൻ പരിചയപ്പെടുത്താം, ഇത് മോഹൻജി. അപ്പോൾ മോഹൻജിയെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് പറയാൻ, കാരണം വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ് ഞങ്ങൾ തമ്മിൽ. ഒറ്റ വാക്കി പറയുകയാണെങ്കിൽ ഒരു അഡ്വഞ്ചർ ടൂറിസം പ്രൊമോട്ടർ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ബിസിനസ് എന്ന രീതിയിലൊന്നും പറയാൻ പറ്റില്ല. ആളുടെ സിംഗിളാണ്, ബാച്ചിലറാണ്. അപ്പോൾ നമ്മൾ ഈ യാത്രയൊക്കെയായിട്ട് നടക്കുന്ന ആൾക്കാരെ, പ്രത്യേകിച്ച് അഡ്വഞ്ചറൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇഷ്ടമുള്ള ആൾക്കാർക്ക്, ടെൻറ്റിങ്, ട്രക്കിംഗ്, ഓഫ് റോഡിങ് പരിപാടികളൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർ പരിചയപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ചെറിയ രീതിയിൽ കാപ്പിയൊക്കെ അടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. കിരൺ സാർ ഇതേ നോക്കി, കാപ്പിയൊക്കെ അടിച്ച് ചൂടായി, കുറച്ച് മഴ നനഞ്ഞ് ഞങ്ങൾ. അപ്പോൾ മോഹൻജി, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊരു ഹായ് കൊടുത്തേക്ക്. ഹായ്. ഇവിടെ നമ്മൾ ജസ്റ്റ് പോകാൻ ഇടവഴി ഒന്ന് ഇരുന്നേ ഉള്ളൂ. അപ്പോൾ കാപ്പിയൊക്കെ കുടിച്ചിട്ട് നേരെ മറയൂർക്ക് തന്നെ പോവാണ്. അപ്പോൾ നമ്മൾ DTPC ഓഫീസിൻ്റെ പുറകുവശത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇതുണ്ടോ, ഒരു ബോട്ട് ചെട്ടി ഉണ്ട് കേട്ടോ. ബോട്ട് ചെട്ടി മാത്രമേ ഉള്ളൂ, ബോട്ടില്ല. അപ്പോൾ ഇവിടെ നോക്കി നല്ല രസമാണ് കാണാൻ. ആശിച്ച് മോഹിച്ച് ഒരു ട്രിപ്പ് ഞങ്ങൾ ലോക്ക്ഡൗണിന് ശേഷം ഇറങ്ങിയത്, അതിങ്ങനെ മഴയിൽ കുതിർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കുഴപ്പമില്ല, നമ്മൾ പിന്നോട്ടില്ല. പിന്നോട്ടൊന്നുമില്ല, അത് രസമുണ്ട്. ഈ ഒരു പട്ടിക്കുട്ടം കിടന്ന് ഉറങ്ങണം. ഇവനൊക്കെ തണുപ്പത്ത് ചുരുണ്ടുകൂടി കിടക്കുക, കടിക്കുമോ? പോട്ടെ. പിന്നല്ല, അപ്പോൾ ഞങ്ങൾ പോകട്ടെ. അപ്പോൾ തിരിച്ചു വരുന്ന വഴി കാണാം. സി യു, ബൈ. പാൻറ്റ് മേടിക്കാൻ വേണ്ടി ഞങ്ങളെ മൂന്നാർ മാർക്കറ്റ് ഇറങ്ങിയതാണ്. ഇത് എത്ര രൂപ? അത് 140. മോളിൽ ഇരിക്കുന്ന സാധനം 100 രൂപ, 150. നല്ല തകർപ്പം മഴയാണ്. മൂന്നാർ മാർക്കറ്റാണ്
നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിനാണ് ഈ കട. പേരെന്നാണേ? അജിത്ത് മണി. ഇത് മേടിക്കാൻ വന്ന ആളായിരിക്കും അല്ലേ? അപ്പോൾ നമ്മുടെ മറയൂർ റോഡ് ഇങ്ങനെ കിടക്കുവാണ്. ഇനി ഇതിലെ ഈ മഴയത്ത് നമ്മളങ്ങ് പോവാം. എല്ലാവർക്കും ഗൂഗിൾ പേയും ഫോൺ പേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് ക്യാഷുമായിട്ടൊന്നും നമ്മൾ വരണ്ട, നേരെ നമ്മുടെ ഗൂഗിൾ പേ ഫോൺ പേ എടുത്താൽ മതി. അതെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്നാറിലുള്ള കച്ചവടക്കാരനായ ചേട്ടനെ കൊണ്ട് നമ്മളിതാ കിരൺ സാറേ 150 രൂപയുടെ പർച്ചേസ് നടത്തി ഒരു സബിന് ഒപ്പിച്ചു. അപ്പോൾ കാണാം. മൂന്നാർ ടൗണിൽ നിന്ന് പോന്നിട്ട് നമ്മുടെ മറയൂർ റോഡിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോഴും സ്റ്റിൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷെ നല്ല രസമാണ് യാത്ര എന്ന് പറയുന്നത്, മഴയത്ത് ഇങ്ങനെ പോകാൻ. അതെ, ഇവിടെ നമ്മൾ കിരൺ സാറൊന്ന് മൂത്രിക്കാൻ വേണ്ടി അവിടെ നിൽക്കുകയാണ്. ഇതെന്തോ ഒരു പ്രൈവറ്റ് സ്ഥലമാണെന്ന് തോന്നുന്നു, അടച്ചു വെച്ചിട്ടുണ്ട്. പുള്ളി നമ്മൾ വണ്ടി നിർത്തിയപ്പോൾ തന്നെ ഓടി വന്നു, എങ്ങോട്ടാന്നൊക്കെ ചോദിച്ച്. ഇവിടുന്ന് 40 കിലോമീറ്റർ ഉണ്ട് മറയൂർ. അപ്പം മറയൂർ നമ്മൾ സ്റ്റേ ഒന്നും വിളിച്ചു പറഞ്ഞിട്ടൊന്നുമില്ല, സത്യമായിട്ടില്ല. ചുമ്മാ വീഡിയോയ്ക്ക് വേണ്ടി പറഞ്ഞല്ല, ഇല്ല. അപ്പോൾ അവിടെ ചെന്നിട്ട് വേണം ഇതെല്ലാം സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ നല്ല മഴയത്ത് ഞങ്ങൾ റൈഡ് ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മച്ചാൻ പറയാം, നമ്മളെ സത്യത്തിൽ മറയൂർ കാന്തല്ലൂർ റോഡിൽ ബൈക്കിന് ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ഒരു കിടിലൻ ഫീല്, ഒരു വൈബ് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. അതിപ്പോൾ നമ്മൾ മഴയത്ത് പെട്ടുപോയിട്ട് വീണടം വിഷലോകം എന്ന് പറഞ്ഞ പോലെ അല്ല, സത്യത്തിൽ പൊള്ളി വൈബാണ് കേട്ടോ. ഇത് അങ്ങോട്ട് നോക്കിയേ, മഞ്ഞും കോടയും മഴയും എല്ലാം കൂടെ ഒരുമിച്ച് നിന്നിട്ടുള്ള ഒരു ഫീലാണ്. നമ്മുടെ കയ്യിൽ സകലമാന ഗാഡ്ജറ്റ്സും ഉണ്ട്, DSLR ഉണ്ട്, ലാപ്പുണ്ട്, എല്ലാ സാധനവും ഉണ്ട്. എല്ലാം ഇതേപോലെ നമ്മുടെ വാട്ടർ പ്രൂഫ് കവറിനകത്ത് ഇട്ടിട്ട് നമ്മളിത് കിരൺ സാറിൻ്റെ ബാഗിൽ കുറേ ഉണ്ട്. ചെറുതായിട്ട് തണുക്കുണ്ട് കേട്ടോ. അപ്പോൾ അകത്ത് ചെറുതായിട്ടല്ല, നല്ല തണുക്കുണ്ടല്ലേ. മറ്റേ ഗ്ലൗ കൂടെ ഉണ്ടെങ്കിൽ നല്ല കംഫർട്ടായിരിക്കും. ഗ്ലൗ മേടിച്ചില്ലേ? മേടിച്ചില്ല. അപ്പോൾ മൂന്നാർ മാർക്കറ്റിൽ കയറിയിട്ട് ഞങ്ങൾ ഈ സാധനമൊക്കെ അങ്ങ് മേടിച്ചു. ഈ ഒരു ചില്ല് ചെയ്തിട്ടുള്ള അവസ്ഥയിൽ ഇങ്ങനെ പോകുമ്പോൾ ഒരു പ്രത്യേക ഫീലുണ്ട്. അപ്പം ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ മൂന്നാർ മറയൂരൊക്കെ ഒന്ന് കയറുവാണെങ്കിൽ നിങ്ങൾക്കും ഈ ഒരു ഫീലൊക്കെ കിട്ടും. അത് നൈസ് ആകുമ്പോഴായിരിക്കും. ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. എന്നാൽ പിന്നെ നമുക്ക് പോലെ നമ്മളിങ്ങനെ കുറേ സമയമായി ഫുഡ് കഴിക്കാൻ വേണ്ടി പല കടയൊക്കെ നോക്കി. പക്ഷേ ഈ ഭാഗത്തേക്ക് ഈ റോട്ടിൽ
കടകൾ കുറവാണ്. അപ്പോൾ നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ലക്കം വാട്ടർഫാളിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ ഇവിടെ കുറച്ച് കടകളുണ്ട്. അപ്പോൾ ഫുഡെന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ ഫുഡായിട്ടൊന്നും ഇല്ല കേട്ടോ. ആകപ്പാടെ ചപ്പാത്തി അല്ലേ, ചപ്പാത്തിയും കറിയും മാത്രമേ ഉള്ളൂ. എനിക്കും വേണം ഒരു ഓംലെറ്റ്. 2 ഓംലെറ്റ് ഇടുമോ? കണ്ടപ്പോൾ ഒരു കൊതിയല്ലേ. എന്തായാലും തണുത്ത് വാസിരിക്കണമല്ലോ. ചപ്പാത്തി ഇവിടെ കൊണ്ടുവന്ന് വെച്ച പടി കുരങ്ങന്മാർ കൊണ്ടുപോയി. കുരങ്ങൻ കൊണ്ടുപോയത് ചപ്പാത്തി? കുരങ്ങൻ കൊണ്ടുപോയതാണോ ചപ്പാത്തി? പ്ലേറ്റ് സഹിതം കൊണ്ടുപോയോ? ആ പ്ലേറ്റിൽ ചപ്പാത്തി എടുത്ത് വെച്ചാണോ കുരങ്ങൻ എടുത്തുകൊണ്ട് പോയി. ഇതിലൂടെ എല്ലാം ഉണ്ട്. ഇത് നമ്മുടെ ലക്കം വാട്ടർഫാളിൻ്റെ അവിടെ നിന്ന് വരുന്ന വെള്ളമാണ്. സമയം എന്ന് പറഞ്ഞാൽ എത്രയാണ്? 5 മണി 4 മണി കടയില്ലേ? ഉച്ചഭക്ഷണമാണ് കേട്ടോ. ലഞ്ച് അടുത്ത് ഒരു കടയിൽ ചെല്ലുമ്പോൾ ഉറങ്ങും, അടുത്ത കടയിൽ കഴിക്കാം, കുറച്ചുകൂടെ നല്ല കടയിൽ കഴിക്കാം. അവസാനം വന്നതെന്ന് നമ്മൾ ഒരു തട്ട് കടയിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ചേട്ടൻ്റെ പേരെങ്ങനെയാ? ദിനേശ്. അപ്പോൾ ദിനേശ് ചേട്ടൻ ഉണ്ടാക്കി തന്ന ഓംലെറ്റും ചപ്പാത്തിയും കിഴങ്ങേറിയാണ് നമ്മളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഗൈസ്. കിരൺ സാറ് ഭയങ്കര യൂറോപ്യൻ സെറ്റപ്പ് ആയതുകൊണ്ട് ബ്രെഡും ഓംലെറ്റും ഒക്കെയാണ് പറഞ്ഞത്. ബ്രെഡ് ഓംലെറ്റും അല്ല, ബ്രെഡ് ഓംലെറ്റ് അല്ലേ ഇത്? വെറും ഓംലെറ്റാണ് സാറേ. ഞങ്ങൾ പോകട്ടെ. ശരി, എടാ പോടാ. നമ്മളിവിടെ ഒരു റൂം കിട്ടി. സാധാരണ നമ്മൾ മറയൂർ ടൂറിസ്റ്റ് ഹോമിൽ എടുക്കാറ്. ഇത് അതിനേക്കാൾ നല്ല വെട്ടിക്കിട്ട് റൂമിലാണ് നമ്മൾ വന്നേക്കുന്നത്. ബാച്ചിലേഴ്സ് ആയിട്ട് വരുന്ന ആൾക്കാർക്കൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് താമസിക്കാൻ പറ്റുന്ന റൂമാണ്. പാർക്കിങ്ങിനൊക്കെ അത്യാവശ്യം സ്ഥലമൊക്കെ ഉണ്ട്. ഇതാണ് കേട്ടോ റിസപ്ഷൻ. കിരൺ സാറേ, നമ്മുടെ അഡ്രസ്സ് കൊടുത്താലോ? അഡ്രസ്സ് ഉണ്ട് ചേട്ടാ. ഇവിടെ എങ്ങനെയാട്ടോ റൂം താരിഫ് എങ്ങനെയാട്ടാ? റൂം താരിഫ് എങ്ങനെയാ? രണ്ട് പേർക്കല്ലേ? ഗസ്റ്റ് ഒക്കെ വന്നു തുടങ്ങിയോ കോവിഡ് കഴിഞ്ഞ്? ഫുള്ളാവും അല്ലേ? ഈ ആഴ്ച ഫുള്ളാവും അല്ലേ? 16 റൂം അല്ലേ? മലയാളം ശരിക്കും അറിയത്തില്ലേ? അതൊന്ന് മാസ്ക് ഒന്ന് മാറ്റിക്കൊന്ന് കണ്ടോട്ടെ. ആ പേരെന്ന് പറഞ്ഞേ? ടോഷ് മുതലാളിയുടെ ആണോ ഈ ലോഡ്ജ്? അടിപൊളി പേരല്ലേ ടോഷ്. അപ്പോൾ ഞങ്ങൾ പോകണം, പിന്നെ കാണാട്ടാ. അപ്പോൾ ഞങ്ങൾ ഒന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇത് നമ്മുടെ കിരൺ സാറിൻ്റെ കസിൻ ചേട്ടനാണ്. വെട്ടത്തിലല്ല നിൽക്കുന്നത്. അപ്പോൾ കിരൺ സാറിൻ്റെ കസിൻ ചേട്ടൻ ഞങ്ങളെ കൊണ്ടുപോയിട്ട് ഫുഡൊക്കെ മേടിച്ചിരാന്ന് പറഞ്ഞ് കൊണ്ടുപോകണം കേട്ടോ. ചേട്ടൻ ഭയങ്കര സന്തോഷമായി ഞങ്ങൾ വന്നപ്പോൾ. ഞങ്ങൾ വന്ന സമയം തൊട്ട് ചേട്ടൻ ഞങ്ങളുടെ ഇവിടെ തന്നെ ഉണ്ട്. KSEBയിലെ ഉദ്യോഗസ്ഥനാണ്. ഇത് ചേട്ടൻ്റെ കൂട്ടുകാരനാണ്. ഇതിപ്പോൾ ഈ ചേട്ടനെ നമ്മൾ പരിചയപ്പെട്ടു. ഇത് നമ്മുടെ ടോഷ് അല്ലേ? ഭയങ്കര ഇരുട്ടായി പോയല്ലോ ടോഷേ. എന്നാൽ പോവാം നമുക്ക്. നല്ല കിടുക്കനൊരു ഫ്രൈഡ് റൈസ്, ചിക്കൻ ഫ്രൈഡ് റൈസ് അല്ലേ ഇത്? ചിക്കൻ ഫ്രൈഡ് റൈസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതൊന്ന് കഴിക്കാൻ പോകണം. ഇത് സോസ് ആയിരിക്കും അല്ലേ? ഓക്കെ. അപ്പം എങ്ങനെയുണ്ടെന്ന് കഴിച്ചിട്ട് പറയാം കേട്ടോ. അപ്പോൾ രാജേഷേടൻ ഇവിടെ ഒരു 10-22 വർഷമായിട്ട് KSEBയിലെ മീറ്റർ റീഡറാണ്. അപ്പം ഇവിടുത്തെ ഈച്ച എവരി കോർണർ, അത് മറയൂർ, കാന്തല്ലൂർ, വട്ടവട എല്ലാ മേഖലയും രാജേഷേടന്റെ സുഹൃത്ത്. ചേട്ടാ ഒന്ന് പേരെന്ന് പറഞ്ഞേക്ക്. KSEB തന്നെയാണ്. അപ്പോൾ ഇവർക്ക് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും അറിയാം. അപ്പം നാളെ നമുക്ക് മറയൂര് എവിടെയൊക്കെ പോകണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ രാജേഷേടൻ പറഞ്ഞുതരാമെന്നാണ് പറഞ്ഞത്. അതൊക്കെ നൈസായിട്ട് ചോർത്തിയെടുക്കണം. ഇവിടുത്തെ ആരും പോകാത്ത സ്ഥലങ്ങളും ആരും കാണാത്ത കാഴ്ചകളും ഒക്കെ, അതാണ് നമ്മുടെ പരിപാടി. പിന്നെ ഞങ്ങൾ വന്ന വഴിക്ക് മാനിനെയൊക്കെ കണ്ടായിരുന്നു, പക്ഷേ ഇട്ടായിട്ട് കണ്ടില്ല. അപ്പോൾ നാളെ രാവിലെ നമ്മൾ ഒന്ന് റൈഡ് ചെയ്ത് മാനൊക്കെ വരുന്ന ബോട്ടൊക്കെ വരുന്ന സ്ഥലത്ത് പോകാം. ഇപ്പം എന്തായാലും തൽക്കാലം നമ്മുടെ ഫ്രൈഡ് റൈസ് ഒന്ന് വിളിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് റൂമിൽ വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ റൂമിൽ വന്നിരിക്കുവാണ്. കിൻസാർദ ഇവിടെ കിടന്ന് ഹോട്ട്സ്റ്റാർ തപ്പിക്കൊണ്ടിരിക്കുന്നു. ഈ റൂമിലേ TV ഉണ്ട്, പക്ഷേ IPL കിട്ടത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ഹോട്ട്സ്റ്റാർ തന്നെ IPL കാണാൻ വേണ്ടി വിചാരിച്ചു. കുഴപ്പമില്ല, റൂമൊക്കെ നൈസ് റൂമാണ്. ലൈറ്റ് വേറെയൊക്കെ ഉണ്ട്. 600 രൂപയാണ് റൂമിൻ്റെ റേറ്റ്. 2 പേർക്ക് 600 രൂപയ്ക്ക് അടിപൊളി റൂം അല്ലേ? നൈസ് ബെഡൊക്കെ ഉള്ളത്, നൈസ് ബെഡാണ്. അഫോർഡബിൾ ബഡ്ജറ്റ് ഹോട്ടലല്ലേ? ടോയ്ലറ്റൊക്കെ ആണെങ്കിലും നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ചെറുതാണ്, പക്ഷേ വലിയ സീനൊന്നുമില്ല. പിന്നെ നമ്മൾ പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും റോഡ് സൈഡിൽ തന്നെയാണ്. ഇതാണ് കോറിഡോർ. അങ്ങോട്ട് ഇത്രയും റൂമുണ്ട്. 14 റൂമാണുള്ളത്, മുകളിലും താഴെയായിട്ട്. താഴെ എല്ലാം വണ്ടി കിടപ്പുണ്ട്.
കാട്ടുപോത്ത് ആൻഡ് മാൻസൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് രാവിലെ 6 മണിയൊക്കെ ആകുമ്പോൾ ചെല്ലുവാണെങ്കിൽ അവിടെ കാണാനാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ ഒന്ന് പോകണം. അപ്പോൾ രാഷേടം പറഞ്ഞാണ്. അപ്പോൾ അവിടെ ഒന്ന് പോയി നമ്മുടെ നാളത്തെ ദിവസത്തെ ബ്ലോഗ് നമ്മളങ്ങ് സ്റ്റാർട്ട് ചെയ്യും. ഇത് ഉണ്ടായിരുന്നു വരുമ്പോൾ അടിപൊളിയാണ്. മഴയത്തുള്ള ട്രാവല് കാരണം എന്നെ കുറച്ച് കണ്ടലൂർ മറയൂരൊക്കെ വന്നാലും ഈ ഈവനിങ് മോർണിംഗ് ടൈമാണ് ആക്ച്വലി ഇവിടെ ആണെങ്കിലും രസമുള്ളൂ. പക്ഷേ കാരണം ഉച്ചയ്ക്ക് ചൂട് ഒരു ഉണ്ടാവില്ല. പക്ഷെ ഇന്ന് നല്ല മൂന്നാർ തൊട്ടെന്നല്ല, ആനച്ചാല് തൊട്ട് നമ്മൾ നനഞ്ഞു പറഞ്ഞാൽ നല്ല മഴ, നല്ല ഫീലായിരുന്നു. ഇടയ്ക്ക് മഴ മാറും, അതെ, വീണ്ടും മഴ പെയ്യും, കോടമഞ്ഞ് വരും, നല്ല രസമായിരുന്നു. അപ്പൊ എന്തായാലും ഈ ഭാഗത്ത് മഴയില്ല. അപ്പൊ നാളെ നമ്മൾ മറയൂര് ഒന്ന് ഒരു യൂഷ്വൽ ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ വിട്ട് മാറിയിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ പോയി എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം നേരെ നമ്മൾ കാന്തല്ലൂർക്ക് പോകും. പിന്നെ നമ്മൾ കാന്തല്ലൂരായിരിക്കും 2 ദിവസം. കാന്തല്ലൂർ ഇതേപോലെ തന്നെ അൺയൂഷ്വൽ ആയിട്ടുള്ള അല്ലെങ്കിൽ അധികം ആരും പോകാത്ത എക്സ്പ്ലോർ ചെയ്യാത്ത കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ വീഡിയോയിങ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നാളെ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ രാവിലെ തൊട്ട് തന്നെ നമുക്ക് നല്ല നല്ല കാഴ്ചകൾ നമ്മുടെ ക്യാമറയ്ക്കുള്ളിൽ വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അപ്പം നമ്മൾ നേരെ ഇപ്പം IPL കണ്ടുകൊണ്ട് കിടന്നുറങ്ങാൻ പോകും. നമുക്ക് നാളെ രാവിലെ കാണാം. ഗുഡ് നൈറ്റ്.